ഈശോയിൽ സ്നേഹമുള്ളവരെ, ഭൂമിയിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പൊന്നുള്ള വിതറി 2000 വർഷങ്ങൾക്ക് മുമ്പ് പുൽക്കൂട്ടിൽ ഭുജാതനായ യേശു ക്രിസ്തു ഇന്നും മാനവ ഹൃദയങ്ങളിൽ പുനർജനിക്കുന്നതിൻ്റെ ഓർമ്മപുതുക്കലാണ് ഓരോ ക്രിസ്മസും. ഭയപ്പെടേണ്ട, ഇതാ സകല ജനതകൾക്കും സന്തോഷത്തിൻ്റെ വലിയ സുദുവാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ജനിച്ചിരിക്കുന്നു എന്ന ഗബ്രിയേൽ ദേവദൂതൻ്റെ വാക്കുകൾ നമുക്ക് സ്മരിക്കാം. അതേ, സർവവിമോചനത്തിനും സമ്പൂർണ്ണ സമാധാനത്തിനുമായി ദൈവം മനുഷ്യനായി ഈ ലോകത്തിലേക്ക് അവതരിച്ചു. സകല മനുഷ്യർക്കും രക്ഷയാക്കിക്കൊണ്ട് മനുഷ്യാവതാരം ചെയ്ത രക്ഷകൻ്റെ തിരുപ്പിറവിക്കായി നാം ഓരോരുത്തരും ഒരുങ്ങുകയാണ്. ക്രിസ്മസിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കാതെ അത് വെറുമൊരു ആഘോഷമായി മാത്രം മാറ്റുന്ന പ്രവണത ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അഹങ്കാരത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പുറങ്കുപ്പായം ഊരിയെറിഞ്ഞ് വിശുദ്ധ പത്രോസിനെ പോലെ ഈശോയുടെ കാലടികളെ പിഞ്ചെല്ലാൻ നാം ഓരോരുത്തർക്കും സാധിക്കണം. ക്രിസ്മസിന് മറ്റൊരർത്ഥം കൂടെയുണ്ട്, മാറ്റത്തിന് തിരുന്നാൾ. ഓരോ ക്രിസ്മസും നമുക്ക് സമൂലമായ മാറ്റത്തിന് അവസരം കൂടെയാണ്. അഹങ്കാരത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും നെല്ലുവിത്തുകളെ നാം നമ്മുടെ ഹൃദയനിലങ്ങളിൽ നിന്ന് അകറ്റണം. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നെൽവിത്തുകൾ നാം നമ്മുടെ ഹൃദയതലങ്ങളിൽ അട്ടുവളർത്തണം. ഈശോയുടെ ജനനം ഒരു December 25 മാത്രം ഒതുക്കി നിർത്താതെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷവും എല്ലാ സമയവും രക്ഷകനായി മിശിഹായെ വരവേൽക്കാൻ നാം നമ്മുടെ ഹൃദയങ്ങളെ സജ്ജമാക്കണം. ഏവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിന് മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഞാൻ ആശംസിക്കുന്നു.